ഇതാണ് വിമർശനം. ഇതിപ്പോ ശബരിക്ക് ജാമ്യം കിട്ടി ശരിയാണ്, അതിപ്പോ കേസാവുമ്പോ ജാമ്യം കിട്ടുക എന്ന് പറഞ്ഞത് സ്വാഭാവികമല്ലേ? ഇതുകൊണ്ടെല്ലാം കഴിഞ്ഞു, അദ്ദേഹം കേസിലെ പ്രതിയാണ്, നാലാം പ്രതി. ജാമ്യം, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജാമ്യം കിട്ടുമ്പോ ഇത്രമാത്രം ഈ പിന്നെ മാനസിക നില തെറ്റി സംസാരിക്കുന്നവരെ പോലെ സംസാരിക്കേണ്ട കാര്യമുണ്ടോ ഈ കാര്യത്തിൽ? ഇവിടുത്തെ പ്രശ്നം എന്താ? ഇവിടെ ഇദ്ദേഹം ഉന്നയിച്ചതിൽ കരളായിട്ട് തിരിച്ച് മറുപടി പറയേണ്ടതായിട്ടുള്ള ഒരു വിഷയമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വെറുതെ അഭിലാഷ 12 മിനിറ്റ് കൊടുത്തതാണ്. പക്ഷേ കരളായ ഒരു ഭാഗം ഞാൻ നോട്ട് ചെയ്യുകയാണ്. അത് കൂത്തുപറമ്പിലെ വെടിവെപ്പുമായി ബന്ധപ്പെട്ട സമരമാണ്. ആ സമരത്തിൽ ചില ചെറുപ്പക്കാർ മരണപ്പെട്ടിട്ടുള്ള കാര്യം സത്യമാണ്. ആ സമരം സ്വാശ്രയ കോളേജുമായി ബന്ധപ്പെട്ട സമരമാണ്. പരിയാരത്തൊരു മെഡിക്കൽ കോളേജ് സ്വാശ്രയ മേഖലയിൽ കൊണ്ടുവരാൻ ലീഡർ ശ്രീ കെ കരുണാകരനും ശ്രീ എം വി രാഘവനും കൂടി ശ്രമിച്ചപ്പോൾ ഞങ്ങൾ അനുവദിക്കില്ല സ്വാശ്രയ കോളേജ് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ സമരമാണ്. ഞങ്ങളുടെ സഖാവ് വി എസ് അച്യുതാനന്ദന്റെ മകൻ പഠിച്ചത് സ്വാശ്രയ കോളേജിലാണ്. നിങ്ങളുടെ തോമസ് ഐസക്കിന്റെ മക്കൾ പഠിച്ചത് സ്വാശ്രയ കോളേജിലാണ്. കടകംപള്ളിയുടെ മകൾ പഠിച്ചതും സ്വാശ്രയ കോളേജിലാണ്. പിണറായി വിജയന്റെ മകൻ പഠിച്ചത് മറ്റൊരു ബെർമിംഗ്ഹാമിലെ സ്വാശ്രയ സർവകലാശാലയിലാണ്. ഇതൊക്കെ ഒന്ന് പോയി എസ് എഫ് ഐക്കാരെന്ന് പഠിക്കണം കേട്ടോ. ഇപ്പോ നിങ്ങളുടെ പുതിയ നയമൊന്നും അറിയല്ലോ. ബഹുമാനായ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ പറയുകയാണ്, വിദേശ സർവകലാശാലയാകാം, വിദേശ സർവകലാശാലയുടെ ഫ്രാഞ്ചൈസികൾ തുടങ്ങാം, വിദേശ വായ്പകളാകാം എന്ന് പറയുമ്പോൾ ആ പറാപ്പെട്ട പുഷ്പന്റെ അടുത്ത് പോയി നിന്നിട്ട് പുഷ്പനെ അറിയാമോ എന്ന പാട്ടല്ല പാടേണ്ടത്. മാപ്പ് സഖാവേ മാപ്പ്, ഞങ്ങൾ സ്വാശ്രയ വിദ്യാഭ്യാസത്തിന്റെ സമരത്തിൽ നിങ്ങൾ വെടിയേറ്റ് കിടക്കുന്നു, നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞങ്ങൾ മാപ്പ് പറയുകയാണ്. കാരണം ഞങ്ങളുടെ നേതാക്കന്മാർ വിദേശ സർവകലാശാലകൾ അനുവദിച്ചു കൊടുത്തിരിക്കുന്നു. അതാണ് ഒരു വിഷയം, അത് കരളായി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. രണ്ടാമത്തെ പ്രശ്നം എന്താ? ഇന്ന് അറസ്റ്റ് ചെയ്തത് മുതൽ നടത്തിയ നാടകങ്ങൾ, ബഹുമാനപ്പെട്ട തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് ജാമ്യാപേക്ഷ വാദം കേൾക്കവേ അറസ്റ്റ് ചെയ്യരുതെന്ന് വാക്കാൽ ഉത്തരവ് കൊടുക്കുമ്പോൾ ഞങ്ങൾ മുമ്പിനാൽ അറസ്റ്റ് ചെയ്തു പോയി എന്ന് പറഞ്ഞ കള്ളം, അതിനുശേഷം വീണ്ടും മണിക്കൂറുകൾക്ക് ശേഷം അറസ്റ്റ് മെമ്മോകൾ തിരുത്തപ്പെടുന്ന കാലം, അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തി പറയുന്നു എന്നെ അറസ്റ്റ് ചെയ്തത് 11 മണിക്കല്ല 12 മണിക്ക് ശേഷം എന്ന് പറയുമ്പോൾ സമയക്ലിപ്തയുടെ കാര്യത്തിൽ അറസ്റ്റ് മെമ്മോ തിരുത്തേണ്ടി വരുന്നു. എന്നിട്ടോ ഏറ്റവും അവസാനം ഫോണിന്റെ കാര്യത്തിൽ കസ്റ്റഡി മെമ്മോയിലെ വരുന്ന ആപ്ലിക്കേഷൻ, കസ്റ്റഡി മെമ്മോയിൽ ഫോൺ തരാമെന്ന് പറഞ്ഞിട്ടും പോരാ പ്രതി അകത്ത് കിടക്കണം എന്ന് പറയുന്ന കർട്ടെയ്ഡ് ലിബർട്ടി, അതാണ് ആ കോടതിയുടെ വാചകം. ഞാൻ പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞുതരാം, നിങ്ങളുടെ എല്ലാ നാടകവും നിങ്ങൾ പുറത്തെടുത്തു, നിങ്ങളുടെ സകല അമ്പും എടുത്തു, ഏറ്റവും അവസാനം ശബരിനാഥനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന കാണാൻ കണ്ട് രസിക്കാൻ DYFI-ക്കാരെ മണിനിരത്തി. അബ്ബബ്ബേ, നിങ്ങൾ പരാജയപ്പെട്ടു, നാണിച്ച് തലതാഴ്ത്തേണ്ടി വന്നു. ഇത് കേരളമാണ് സഹോദരൻ, ശരി കേട്ടോ. ഇത് നിങ്ങൾ ആരെങ്കിലും വരച്ചാൽ, നിങ്ങൾ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയാൽ, നിങ്ങൾ നയിക്കുന്ന പാതയിലൂടെ ഞങ്ങൾ വരണമെന്ന് പറഞ്ഞാൽ അതിന് നിൽക്കത്തില്ല. പിന്നെ ഒരു കാര്യം, കരിങ്കോടി പ്രതിഷേധത്തിന് ആഹ്വാനം നടത്തിയത് യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്തു. ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിൽ KPCC ഓഫീസിൽ നടത്തിയ പത്രസമ്മേളനം അഭിലാഷ് കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, വേണമെങ്കിൽ ഞാൻ എന്റെ വാട്സപ്പിൽ കടപ്പോട്ട് എടുത്ത് അയച്ചു തരാം. അതിൽ പറയുന്നുണ്ട് ഞങ്ങളുടെ ചില ഘടകങ്ങൾ തീരുമാനിച്ചെടുത്തതാണ്, അത് KPCCയെ ഞങ്ങൾ തീരുമാനിച്ചുകൊണ്ട് അറിയിക്കേണ്ട കാര്യമില്ല, മനസ്സിലായില്ലേ? പക്ഷേ പ്രശ്നം വന്നപ്പോ KPCC ഞങ്ങളോട് ചോദിച്ചു എന്തു പറ്റി, എന്തായിരുന്നു, ഞങ്ങൾ വിശദീകരിച്ചു. അതുകൊണ്ടാണ് അവർ ആദ്യം അറിഞ്ഞില്ല എന്ന് പറഞ്ഞതും പിന്നീട് ഞങ്ങൾ അറിയിച്ചു എന്ന് പറഞ്ഞതും, അതാണ് അതിനകത്ത് രണ്ടാമത്തെ കാര്യം. ഇവിടുത്തെ പ്രശ്നം ഒരു മിനിറ്റ്, കറുത്ത കൊടി കാണുമ്പോഴും കറുത്ത മാസ്ക് കാണുമ്പോഴും കറുത്തവരെ കാണുമ്പോഴും ജയ് ഭീം എന്ന് വിളിക്കുമ്പോൾ പാലാരിവട്ടത്തെ പിന്നെ ഭീമിനെ ഓർമ്മ വരുന്നതുമെല്ലാം എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാം? അത് നിങ്ങളുടെ സവർണ മനോഭാവമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയവ്യതിയാനമാണ്. കേസുദാരം പറഞ്ഞത് കേട്ടില്ലാന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹം തിരുത്തിയല്ലോ, പറഞ്ഞല്ലോ, ആക്ഷൻ കൊടുത്ത പിണറായി ഇതുവരെ തിരുത്തിയിട്ടില്ല. പറഞ്ഞല്ലോ, ആദ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, നിങ്ങളുടെ പോലീസ് നയം പാളി. പിന്നെ നിങ്ങൾ പറഞ്ഞു PC ജോർജിന് ഓൺ ചെയ്തിട്ടുണ്ടോ, ഒറ്റ നിങ്ങൾ പറഞ്ഞു ഇത്രയേ ഉള്ളൂ, PC ജോർജിനെ അറസ്റ്റ് ചെയ്ത് ഓരോ കവലയിലും കൊണ്ടുവന്ന് പിണറായിയുടെ പോലീസ് കൊണ്ട് നിർത്തി കൊടുക്കും, RSS-കാർക്ക് ഹാരമിടാൻ വീണ്ടും മുമ്പോട്ട് പോകും, ജയ് വിളിക്കാൻ അവസരം, എന്നിട്ടോ ചായ കൊടുക്കാനും മധുരം കൊടുക്കാനും അവസരം. ഇതിന് ഇടനിലക്ക് ശേഷം നാട് നീളെ കൊണ്ട് നടന്ന ജയ്ക്ക് മറുപടി പറയും, ഉളുപ്പില്ലാതെ പറയാൻ നാണമില്ലേ? ഇതിന് ഇതിന് കൊടുക്കാൻ അവസരം കൊടുക്കും പോലീസ് നിങ്ങളുടെ അല്ലേ?